കാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത അതിരു കാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകത അങ്ങോ കീഴക്കത്തെ ചെന്താമര കുളിരിൻ്റെ ഈറ്റില്ല തറയിൽ തേച്ചു നോവിൽ പേരാറ്റുറവ ഉരുകിയൊലിച്ചേ തകതകത കാവാലത്തെ ഓണം കാണാൻ വന്നെയാണോ അതോ പാട്ടിന്റെ വരി എഴുതാൻ വന്നെയാണോ? കാവാലത്തേക്ക് ശരിക്ക് ഞാൻ വരികൾ തേടി വന്നിട്ടുണ്ട്, ഓണം കാണാനും വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു ഗ്രാമം ഒരു വ്യക്തിയുടെ പേരായി മാറുന്ന സുഖം, പ്രത്യേകിച്ച് കലാലോകത്ത്. വയലാർ എന്ന് പറയുന്നത് ഒരു കാലത്ത് ഗ്രാമമായിരുന്നു, പിന്നീടത് അച്ഛൻ്റെ പേരായി, അതിൻ്റെ ഒരു ചെറിയ മധുര എനിക്കും കിട്ടി. അങ്ങനെ ഈ കാവാലത്തേക്ക് വരുമ്പോൾ ഇതൊരു നാട് എന്നതിനപ്പുറത്തേക്ക്. എനിക്ക് പണ്ട് ഞാൻ കുട്ടിക്കാലത്തേക്ക് കാവാലത്ത് ഈ വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചുണ്ടൻ വള്ളം, കാവാലം ചുണ്ടൻ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് ആ കാവാലം ചുണ്ടനും ഈ വയലും ഇവിടുത്തെ ഈ പച്ചപ്പും ഈ കായലോളവും ഒക്കെ ഒരു താളമായിട്ട് മാറ്റിയ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം കാവാലം നാരായണ പണിക്കരാണ്. പക്ഷേ ആ പേര് നാരായണ പണിക്കർ എന്നുള്ള മാറിയിട്ട് ഒരു നാടിൻ്റെ പേരായി മാറി. എങ്ങനെ വയലാറ് അച്ഛൻ്റെ പേരായി മാറിയോ, അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് നാടിൻ്റെ പേരായി മാറിയോ, അങ്ങനെ കാവാലവും കാവാലവും, അപ്പോൾ കാവാലം എന്ന നാടും കാവാലം എന്ന വ്യക്തിയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാലം എന്താണ് എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത്. കറുകറക്കാർ മൂക്കിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കുമ്മാട്ടി, നമ്മൾ എന്തൊക്കെ കാഴ്ചയാണ് അക്കരെ കാത്തിരിക്കുന്നത്? അമ്പരഞ്ചേട്ടൻ, സതീശേട്ടൻ എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ച് കുമ്മാട്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നെ സ്വീകരിക്കാമെന്നാണ്. പക്ഷേ ഒരു ഒരു കാര്യം, കാവാലത്ത് വന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് രണ്ട് കാര്യം തോന്നി. എന്ന് വെച്ചാൽ വയലാറിൽ ഞാൻ നിൽക്കുമ്പോൾ വയലാറുന്ന ഗ്രാമത്തിൻ്റെ സുഖവും വയലാറുന്ന വ്യക്തിയുടെ സുഖവും അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഭാഗ്യവാന്മാരെ, ശരിക്ക് കാവാലം എന്ന ഗ്രാമത്തിൻ്റെ സുഖവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കാവാലം എന്നുള്ള കവിയുടെ. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ലോകം അദ്ദേഹത്തെ അറിയാവുന്ന ഈ കാവാലം എന്ന ഗ്രാമത്തിനെ ലോകത്തിന് അറിയിച്ചത് അദ്ദേഹമാണല്ലോ. അങ്ങനെ ലോകത്ത് അറിയപ്പെട്ടവനായതിനു ശേഷവും ഈ നാടിന് അദ്ദേഹം എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വലിപ്പം എല്ലാ അർത്ഥത്തിലും മനസ്സിലായിട്ടുണ്ടോയെന്ന് സംശയമാണ്. ഞങ്ങൾക്ക് വളരെ ഈ പരിപാടികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ സാധാരണ നാട്ടൻ പുറത്തുകാരൻ എന്നുള്ള നിലയിലാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കുള്ള വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ ചെറിയ ഗ്രാമത്തിൻ്റെ പേര് ലോകം എമ്പാട് ഉയർത്തുവാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതവും അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട താളങ്ങളും കാര്യങ്ങളും അദ്ദേഹം തൻ്റെ നാടകരംഗത്ത് കലാരംഗത്ത് സമർത്ഥമായി ഉപയോഗിക്കുകയും ലോകത്തെ പരിചയപ്പെടുത്താനും കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കുട്ടനാടിൻ്റെ നാടൻ പാട്ടുകാരി രംഭാമ്മ. ഇപ്പോൾ രംഭാമ്മ പാടും കൊയ്യും, ലതാ മങ്കേഷ്കർ പാടത്തേ ഉള്ളൂ, കൊയ്യത്തില്ല. അപ്പൊ രംഭാമ്മയാണോ ലതാ മങ്കേഷ്കർ ആണോ ശ്രേഷ്ഠമെന്നാണ്. അതെ, ഈ നാട്ടിലെ അധ്വാനവും ഈ നാടിൻ്റെ ഈ കുട്ടനാട് രൂപപ്പെടുത്തിയ ചക്രം ചവിട്ടി വെള്ളം പറ്റിച്ച സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള ഈ ഭൂമിയിൽ കൃഷിസ്ഥലത്തു നിന്ന് വെള്ളം പുറത്തേക്ക് വറ്റിച്ച ആ ചക്രപ്പാട്ടിൻ്റെ താളം, ഞാറ്റുപാട്ടിൻ്റെ താളം, കൊയ്ത്തുപാട്ടിൻ്റെ താളം, പറ അളക്കുമ്പോഴുള്ള താളം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മനോഹരമായ കലാരൂപത്തിൽ. അദ്ദേഹത്തിൻ്റെ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വല്ല പാട്ടുകളുണ്ട്? എനിക്ക് പറയാൻ കാര്യം ഇതുണ്ടോ, ഒരു തുമ്പി വന്നിരിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ. സാധാരണ ഓണത്തിന് മാവേലി ആണ് കൂടെ വരുന്നത്, കുമ്മാട്ടി വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വരവിൽ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു അദ്ദേഹത്തിനെ പോലെ തന്നെ വളരെ ദൃശ്യമായി അദ്ദേഹം എത്തുകയായിരുന്നു. മെലിഞ്ഞ ഒരു
ജുബയും മുണ്ടും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആത്മാവ് പോലെ തുമ്പിയെ പോലെ ആയിരുന്നു അദ്ദേഹം ഈ നാട് മുഴുവൻ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സാറിന്റെ അദൃശ്യ സാറിന്റെ ഇല്ലെങ്കിൽ പോലും സാർ ഉള്ളപ്പോഴത്തേക്കാൾ കൂടുതൽ ഏറ്റവും ശ്രേഷ്ഠമായ സമൃദ്ധമായ അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹം ശീലിച്ച ഒരു കാര്യങ്ങൾ, അതായത് ലോക നാടകത്തിന് വിരുദ്ധമായിട്ട് അത് മുഴുവൻ മാറ്റിയിട്ട് തനതായ തനത് നാടകത്തിന്റെ ഒരു വിഭാഗം ഉണ്ടാക്കിയ ആളാണ് അദ്ദേഹം. പറയുന്നത് ഞാൻ സ്വയം ഒരു വഴി വെട്ടിത്തെളിച്ചു. ആദ്യം അതുവഴി നടക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടനാട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സങ്കല്പത്തിൽ വളരെ പശിമയുള്ള മണ്ണാണ്. മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെ പശിമ വേണം. ആ സ്നേഹം നഷ്ടപ്പെട്ടാൽ ഇന്ന് കാണുന്ന എല്ലാ ആവലാതികളും ആകുലതകളും ആസുരതകളും കടന്നു വരും. ഒരു വരമ്പ് പിടിക്കില്ല. ആ കുട്ടനാട്ടിലെ ഒരു മൺതരിയും ഒരു മൺതരിയും തമ്മിൽ ചേർത്ത് വെക്കുന്ന സ്നേഹത്തിന്റെ പശിമയാണ്. അതില്ലാതായാൽ നമ്മുടെ വരമ്പില്ല, കൃഷിയില്ല, കുട്ടനാടേ ഇല്ലാണ്ടാവും. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി ഈ അദ്ദേഹം ഇവിടുത്തെ എല്ലാ പ്രകൃതിയും മനുഷ്യരെയും പച്ചപ്പിനെയും വയലിനെയും ഒക്കെ ഒപ്പിയെടുത്ത ആളാണ്. അതിൻ്റെ എന്തൊക്കെയുണ്ടോ നമ്മളൊന്നും കേൾക്കാത്ത താളങ്ങളൊക്കെ അത് എടുത്ത് അദ്ദേഹം പിന്നെ ലോക നാടകവേദിയോട് എതിർത്ത് നിന്ന് തനത് നാടക വിഭാഗം ഉണ്ടാക്കിയിട്ട് എല്ലാ കലാരൂപങ്ങളെയും നാടൻ കലാരൂപങ്ങളെയും ചേർത്തിട്ടാണ് അദ്ദേഹം ഈ പിന്നെ നമ്മുടെ നാടിൻ്റെയും ഈ കലാരൂപങ്ങളുടെയും യശസ്സ് വലുതാക്കിയത്, ലോകത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഓരോരു മാതൃക കാണുമല്ലോ അല്ലേ. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ കാണാം വലിയ ചില്ലിത്തെങ്ങ്, അദ്ദേഹത്തെ പോലെ തന്നെ ഇരിക്കുന്ന ആൾ, ജുബയിട്ടിട്ടില്ലേ ഉള്ളൂ. കായലിനകത്ത് മീനുണ്ട് അതേപോലെ, അദ്ദേഹത്തെ പോലെ നീന്തി നല്ല അധികം മാംസമൊന്നുമില്ല, അദ്ദേഹം മെലിഞ്ഞ നല്ല മീൻ. അങ്ങനെ എല്ലാം അതൊക്കെ അദ്ദേഹം ഒപ്പിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ കരയിലും അദ്ദേഹം തീർച്ചയായിട്ടും ഒത്തിരി കഥാപാത്രങ്ങളെ അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ നോക്കിയിട്ട് എഴുതിയിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഇത്രയും ലോക പ്രശസ്തനായ ആ മനുഷ്യൻ, ആ കവി, ഈ നാട്ടിലെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് അദ്ദേഹം എന്താണ് സംഭാവന ചെയ്തത്, അദ്ദേഹം ഈ നാടിന് എന്തായിരുന്നു? ഞങ്ങളുടെ ഈ നാട്ടിൽ വേലു എന്ന് പറയുന്നൊരു ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനവും അദ്ദേഹം പറവൊട്ടി താടം പിടിക്കുന്ന ഒരാളായിരുന്നു. അതുപോലെ തന്നെ കുടിലു മുതൽ ഒട്ടാരം വരെ ഏത് സമയത്തും കയറി ചെന്നു ചികിത്സകനായിരുന്നു ആ കുടുംബം, വേലൻ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് സാറൊരു കവിത എഴുതിയിട്ടുണ്ട്, വേലൻ വേലു എന്നും പറഞ്ഞു. അപ്പോൾ അതുപോലെ ഒത്തിരി കാര്യങ്ങളിൽ നമ്മുടെ ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്നും അതുപോലുള്ള ഒത്തിരി ആൾക്കാരുടെ കാര്യങ്ങൾ കഥകളെ എല്ലാം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഒരു പാട്ട് ചേട്ടാ, വേലൻ വേലു മുമ്പ് പറഞ്ഞ വേലൻ വേലുവിന്റെ രണ്ട് വരി ആയിക്കോട്ടെ. അത് അക്കാര്യം അതിലൂടെയാണ് നമ്മൾ അറിയുന്നത്, അദ്ദേഹത്തെ ലോകം അറിയട്ടെ. അത് പറകൊട്ടി ചകുന്ന ജഗിച്ചും പാണ്ഡവകല വാമൊഴി വെച്ചും കരിക്കാടി കുഞ്ഞറി ഭാരത മലയത്തിരുതാവഴി കിട്ടിയ വേലൻ വേലു. ഊരാതെ കടവും കൊണ്ട് പിണിയും പട്ടിണിയും ഒതുക്കി കണ്ടോളുടെ പിണി മാറ്റാൻ കൃഷ്ണമൃഗം കൊമ്പ് കുലുക്കി കുത്തിയ കുഴികളിലെല്ലാം മുടി നാരുക കട്ടച്ചു കുരുങ്ങിയ ചെമ്പും തകിടുകളിൽ ശത്രു ഒളിഞ്ഞു കിടന്നത് വീട്ടുവളപ്പിൽ കുഴികുത്തി തേടിയെടുത്തി തലർ വിളിച്ചു ചകുന്ന ജഗിച്ചു വേലൻ വേലു. സജിയേട്ടാ, ഞാൻ വേറെ ഇരിക്കട്ടെ. ഈ കരയും പിന്നെ കായലും ഇത് തമ്മിൽ വളരെ രമ്യത കഴിയുന്ന സ്ഥലമാണ് അല്ലേ. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ടെന്ന് ഏതോ വരമ്പ് വരമ്പിൽ മനുഷ്യൻ്റെ സ്നേഹമാണ് തമ്മിലുള്ള ബന്ധത്തിൻ്റെ പശ അല്ലേ. അങ്ങനെ തന്നെ അതുപോലെ തന്നെയല്ലേ ഇവിടുത്തെ, എങ്ങനെയാണ് ആ വരി, എങ്ങനെയാണ് ഒരു മണ്ണും അടുത്ത മണ്ണും തമ്മിൽ ഒട്ടിയില്ലെങ്കിൽ. അതായത് ഈ കുട്ടനാട് വളരെ പശിമയുള്ള മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ പശ ഇല്ലെങ്കിൽ പിന്നെ കുട്ടനാടില്ല. അതുപോലെ തന്നെ മനുഷ്യ മനസ്സിൽ സ്നേഹത്തിൻ്റെ പശിമ ഇല്ലെങ്കിൽ മനുഷ്യനുമില്ല. ആ ഇതേപോലെ പണ്ട് അച്ഛൻ്റെ കവിതയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പശ്ചിമാച്ച സ്നേഹമാണല്ലോ, ആ സ്നേഹം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ചിറയുറക്കണോ വേണമെങ്കിൽ ചുടുചോര ചിന്തയണം ആ വരമ്പിൽ എന്നൊരു കവിതയുണ്ട്. എന്ന് വെച്ചാൽ അന്നിങ്ങനെ ഉറക്കാനായിട്ട് നരന്മാരെ അല്ലെങ്കിൽ ആൾക്കാരെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചല്ല, ആ സ്നേഹമില്ലായ്മയെക്കുറിച്ച് അദ്ദേഹം വല്ല ദുഃഖിച്ചിട്ടോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? സത്യത്തിൽ അദ്ദേഹം വളരെ കാര്യങ്ങൾ ദുഃഖിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഈ സാറ് ഉദ്ദേശിക്കുന്ന മാതിരി ഒരു സമൂഹം അല്ലെങ്കിൽ കലാരംഗം ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവിടെ ഒരു തുടർ
നാടകവേദി, സ്ഥിരം നാടകവേദി, അവസാനം മരിക്കാറാവുന്ന നാളുകൾ പറഞ്ഞാണ് ഒരു സ്ഥിരം നാടകവേദി നാടക കളരി കാവാലത്തുണ്ടാവണം. ഞങ്ങൾ അതിനുള്ള തുടക്കം ഇട്ടിട്ടുണ്ട്. കളരി പഠിപ്പിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ കാലഘട്ടത്തിൽ അതിന് വെല്ലുവിളി വളരെ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഇപ്പോൾ സാറിൻ്റെ അദൃശ്യ സാന്നിധ്യം പക്ഷേ വേറെ കാര്യം വളരെ നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ഇത് തമ്മിലുള്ള ഒരു ഐക്യമുണ്ടല്ലോ, സ്നേഹമുണ്ടല്ലോ, അത് ഊട്ടി വളർത്തുന്നത് നമ്മുടെ ജോലി. കാര്യം വെച്ചാൽ പണ്ട് ഇവിടെ വന്നപ്പോൾ വഞ്ചിയുടെ താളമായിരുന്നു കൂടുതൽ, ഇപ്പോൾ എഞ്ചിൻ താളം കേട്ടു തുടങ്ങി. അല്ല, അങ്ങനെ മാറ്റം വന്നു നാടിന്. അപ്പോൾ എത്രത്തോളം നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഇല്ലാതിരിക്കുകയും ഇന്നിപ്പോൾ ഇതും കൂടെ വന്നപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മുടെ തനത് താളത്തിന് വീണ്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയുണ്ട്. അതെങ്ങനെ മറികടക്കാൻ സാധിക്കും? അതിനും പദ്ധതി നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ പുതിയൊരു നാടകം ഈ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ സാറിൻ്റെ നാമധേയത്തിൽ ഒരു നാടക ട്രൂപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പ്രാരംഭഘട്ടത്തിൽ ഇങ്ങനെ വന്നു. സാറിൻ്റെ ശിഷ്യന്മാരും അതുപോലുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് കൂടി ഇവിടെ ഒരു കരക്കാരിൽ മാത്രം വിചാരിച്ചാൽ അത് തീരുന്ന കാര്യമാണ്. അതിൻ്റെ ചിലവും കാര്യമൊക്കെ വഹിക്കാനായിട്ട് മറ്റെന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മാരകമോ അങ്ങനെ എന്തെങ്കിലും അതുപോലെ തന്നെ സഹായമൊക്കെ വാങ്ങിയിട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യാനുള്ള പ്ലാനിലാണ് നീക്കം ഞങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സജ്ജിയുടെ ഞാൻ വേറെ അറിഞ്ഞു വിട്ടെ. ഇപ്പം ഞാനിപ്പോൾ അദ്ദേഹം ഉള്ളപ്പോഴും വന്നിട്ടുണ്ട് ഇവിടെ, അന്നേരം അദ്ദേഹത്തിൻ്റെ താളം എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം ഇല്ലാത്തൊരവസ്ഥ, ഇപ്പോഴും ഞാനിവിടെ വന്നു, ഇപ്പോഴും ആ താളങ്ങളൊക്കെ എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഈ പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നെങ്കിൽ കൂടിയും ആ കാവാലം എന്നുള്ള വ്യക്തി ഇല്ലാണ്ടായതിനു ശേഷം എന്താണ് ഇപ്പോൾ കരയുടെ അവസ്ഥ? കാവാലം എന്നുള്ള വ്യക്തി ഇല്ലാതായപ്പോഴാണ് ശരിക്കും അതിൻ്റെ നഷ്ടം നാട്ടുകാർക്കും സമൂഹത്തിനും മനസ്സിലായത്. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര അത് കറന്നെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചെറിയ രീതിയിൽ ഞങ്ങളൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു കുട്ടികളിലൂടെ, പക്ഷേ വേണ്ടത്ര. ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ തന്നെ നാടക പ്രവർത്തനങ്ങളും കലാപ്രവർത്തനങ്ങളുടെ ഒരു പുസ്തകം എഴുതി ആരംഭിച്ചിരുന്നു. പക്ഷേ അത് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു എക്സ്പീരിയൻസ് വലിയൊരു ലോകത്തിന് കിട്ടിയേനെ. ഈ നാടൻ കലാരൂപങ്ങളില്ലേ, അത് അദ്ദേഹമാണല്ലോ അതിൻ്റെ ആളാണല്ലോ അദ്ദേഹം. ഇപ്പോൾ കുമ്മാട്ടി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ജില്ലയുടെ ആളല്ലെങ്കിൽ കൂടിയും അദ്ദേഹം കുമ്മാട്ടിയും ഒരു തൃശ്ശൂർ മേഖലയിലാണ്, ആ മേഖലയാണ്, അവിടുത്തെ ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു കലാരൂപമാണ് കുമ്മാട്ടി. അദ്ദേഹം വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരിക്കുകയും ചെയ്തു. പക്ഷേ അതെങ്ങനെ ഇരിക്കാൻ വന്നതല്ല, അദ്ദേഹം വേറെ എൻ്റെ കൂടെ വരുന്നില്ല ഇപ്പോൾ തൽക്കാലം. അദ്ദേഹത്തിന് കുറച്ച് വേറെ നാട് കാണാൻ അദ്ദേഹത്തിൻ്റേതായ വഴിയുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഞാനുമായിട്ട് അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഒത്തുചേരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കുമ്മാട്ടിപ്പാട്ട് അദ്ദേഹത്തിന് വേണ്ടി തൽക്കാലം ഇത്രയും വന്നതല്ലേ, ഒരു പാട്ട് പാടുവോ? കവാലത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിലും പുലരുത്തു മഞ്ഞു തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, രാവിലത്തെ ആ മഴത്തുള്ളിൽ പുലരിച്ചിരിക്കുകയാണ്, പക്ഷേ ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു എന്ന് ജീവിതമാണത് അല്ലേ. എല്ലാവർക്കും നമുക്ക് തരുന്നൊരു പാഠമാണ്. നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ ചിരിച്ച് ആരോഗ്യമുള്ളപ്പോൾ കളിച്ചൊക്കെ നിൽക്കും, പക്ഷേ ജീവിതം എന്ന ഭാരം നമ്മൾ എന്ന് പറഞ്ഞ പോലെ ആ ഭാരം ഇറക്കി വെച്ചിട്ട് അദ്ദേഹം പോയി എന്നാണ് തോന്നുന്നത്, പോയില്ലെന്നാണ് തോന്നുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പോയി എന്നൊരു നഷ്ടബോധമില്ല. ഇപ്പോഴും അനുനിമിഷം ഞങ്ങളോടൊപ്പം ഉണ്ടെന്നാണ് തോന്നൽ. അത് അനുഭവപ്പെടുന്നുണ്ട് പല കാര്യങ്ങളിലൂടെ. പറഞ്ഞൊരു പടം ജയരാജ് സംവിധാനം ചെയ്തല്ലേ, അതിലൂടെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു 28 ചക്രം അല്ലേ എന്നൊരു പാട്ട് അതും വന്നിട്ടുണ്ട്. അതും ലോകം മുഴുവൻ കേട്ട ഒരു പാട്ടാണ്. അതും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ വന്നത്. സാറിൻ്റെ ശിഷ്യൻ കാവാലം
മലയാള പണിക്കർ ആശാന്റെ ഒരു ശിഷ്യനാണ് ഞാനും. ആ പാട്ട് പാടിയിരിക്കുന്നു എന്നെ കൊണ്ട് പാടിച്ചിരിക്കുന്ന കാവാലം സാറും ജയരാജ് സാറും കൂടെ. മറ്റു നിറങ്ങളൊന്നും കൊടുക്കാണ്ട് തനതായ രീതി, തനതായ രീതി, മറ്റു ശബ്ദങ്ങളും വേണ്ട, സാധാരണ കുട്ടനാടൻ ഒരു ശബ്ദം മതി എന്നുള്ള രീതി പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അവസരം കിട്ടിയത്. അതോടൊപ്പം ഇപ്പൊ കേട്ടാലേ, ഇവിടെ ഇരുന്ന് പാടുമ്പോ സിനിമ കാണുന്നതിനേക്കാൾ വേറൊരു മനസ്സിന് വേറൊരു കുളിർമയാണ്. തിന്തോ തെയ്യാതനന്ദക തിന്തകതാരു തിന്തകതാരു പെനതിന്തോ തെയ്യാതിനന്ദക തിന്തകതാരു തിന്തകതാരു ഇരുപത്തെത്തല ചക്രം ചവിട്ടിയേ മഞ്ഞത്തും മേലാക വേർത്തേ ഇരുപത്തെട്ടല ചക്രം ചവിട്ടിയെ ചക്രം ചവിട്ടിയെ മേലാക വേർത്തെ ചക്രം ചവിട്ടിയെ മേലാക വേർത്തേ അത്തിന്തോ തെയ്യാത നന്ദക തിന്തക താരോ തെനതിന്തോ തെയ്യാത നന്ദക തിന്തക താരോ കാൽത്താളം തെറ്റാണ്ടേ രക്കാലം മുറ്റും ഇരുട്ടിലെ തുറിനോട്ടം ഉറക്കം തൂത്തെറിഞ്ഞ നോട്ടം ഉറക്കം തൂത്തെറിഞ്ഞ നോട്ടം ചക്ര ചുറ്റുവലത്തോട്ടെ കോണിപ്പടി വഴി വീണാലക്കൊണ്ടേ ചക്ര ചുറ്റുവലത്തോട്ടെ കോണിപ്പടി വഴി വീണാലക്കൊണ്ടേ കൈവരി വലിഞ്ഞേറ്റം ഇരുപത്തെട്ടല ചക്രം ചവിട്ടിയെ ചക്രം ചവിട്ടിയ മേലാക വേർത്തി ചക്രം ചവിട്ടിയ മേലാക വേർത്തി ഇരുപത്തെട്ടല ചക്രം ചവിട്ടിയെ ഈ മഞ്ഞത്തും മേലാക വേർത്തി ഇരുപത്തെട്ടല ചക്രം ചവിട്ടിയെ ചക്രം ചവിട്ടിയ മേലാക വേർത്തി ചക്രം ചവിട്ടിയ മേലാക വേർത്തി അദ്ദേഹത്തിന്റെ ഒരു കുരുന്ന കൂട്ടം എവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല അതിനെ അവർക്ക് വേണ്ടി ഒരു പാട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് കേട്ടു അല്ലേ. കളകൾ പറിക്കാം, നിലമുരുക്കാം, വിളവിറക്കാം, മർത്യ മനസ്സുകൾ അല്ലേ. അത് അവർക്ക് വേണ്ടി പാടുകയല്ലേ. അപ്പോൾ ആ കുരുന്നുകൂട്ടം എന്ന് പറയുന്ന അവർ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ കലയുടെ ഒരു പിൻഗാമികളാണല്ലോ അല്ലേ. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങളല്ലേ. അപ്പോൾ ആ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് നമുക്ക് അവരതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇതാണോ ഇതാണ് ആ പാട്ടല്ലേ. പാട്ടായിരുന്നു എല്ലാവരും കൂടെ പാടിയത് കേട്ടോ. അവളുടെ പേരെന്താ? ശ്രീലക്ഷ്മി. ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ട്, എല്ലാ വർഷവും എവിടെയാണെങ്കിലും ഏപ്രിൽ 1 മുതൽ 10 മണി 10 വരെ അദ്ദേഹം നാട്ടിൽ വരും, നിങ്ങളെ കാണുമെന്ന് പറഞ്ഞു. എന്തായിരുന്നു മോൾക്ക് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയത്? നിങ്ങളെല്ലാവരും എന്ത് പഠിച്ചു അങ്ങനെ? പാട്ടും കളികളും പിന്നെ എല്ലാം ഞങ്ങളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുകയും. എന്തിനെ കുറിച്ചൊക്കെ പറയും? കൊയ്ത്തിനെ കുറിച്ചൊക്കെ പറയുമോ അതോ പാട്ടിനെ കുറിച്ച് മാത്രമേ പറയുള്ളൂ? ജീവിതത്തെ കുറിച്ച് മുഴുവൻ പറയൂ അല്ലേ. അപ്പോൾ നമസ്കാരം. ഇത്രയും നേരം ഇവിടെ നമ്മൾ സംസാരിച്ചു, കവാലത്തിന് അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, എനിക്ക് കവാലം ഗ്രാമം മുഴുവൻ നടന്ന് കാണണം. കുട്ടികളുണ്ട്, കുമ്മാട്ടി നേരത്തെ പോയിട്ടുണ്ട്. ആ കുമ്മാട്ടിയും കൂടെ കണ്ടുപിടിച്ച് കവാലം നാരായണ പണിക്കർ ഈ ഗ്രാമത്തെക്കുറിച്ച് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മൊത്തം മനസ്സിലാക്കാനായിട്ട് ഇവരുടെ കൂടെ ഞാൻ പോവുകയാണ് തൽക്കാലം.
കുമ്മാട്ടി കുമ്മാട്ടി ആ കുമ്മാട്ടി എവിടെയൊക്കെ കണ്ടു സ്ഥലം കുമ്മാട്ടി സ്ഥലം എവിടെയൊക്കെ കണ്ടു എല്ലാം കണ്ടോ നമുക്ക് ബാക്കിയുള്ള സ്ഥലം കാണാൻ പോകണ്ടേ ആ എന്നാ പാടിക്കോളൂ എല്ലാവരും പാടിക്കോളൂ